ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ഈ ഒരു ഇഫ്താറിന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണിത്. ഞങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു വെറൈറ്റി സ്നാക്ക് നമുക്കെങ്ങനെ തയ്യാറാക്കിയെടുത്തുള്ളത് നോക്കാം. ഞാനിതിവിടെ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത് നമ്മുടെ അവിൽ വെച്ചിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് അവിൽ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നമുക്കിതൊന്ന് കുതിർക്കാൻ വെക്കണം. അതിനായിട്ട് നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളെടുക്കുന്ന അവിലിനനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ള അവിലാണെന്നുണ്ടെങ്കിൽ എടുക്കുന്ന കപ്പിന് 1/2 കപ്പ് വെള്ളം മാത്രം മതി. അപ്പോൾ ഇത് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ അവിൽ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് ചോറ് അരച്ച് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. 2 കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുള്ളതാണിത്, അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 മുറി സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്, അതുകൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമ്മൾ ചേർക്കേണ്ടത് ഇതിലോട്ട് ഒരു 2 പച്ചമുളകാണ്. ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത് ആണ്, അതുകൂടി ചേർക്കാം. ഇവയെല്ലാം കൂടി ചേർത്തിട്ട് ആദ്യം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതോടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂണോളം ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഉപ്പിട്ട വെള്ളമാണ് കുഴച്ചെടുക്കാനായിട്ട് വേണ്ടത്. ചെറുതായിട്ട് ഉപ്പിട്ട വെള്ളം മതി. ഉപ്പില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് ആദ്യം മിക്സ് ചെയ്തെടുക്കണം. ഞാനിതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. 1 ടീസ്പൂണോളം എണ്ണ മാത്രം മതി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മുടെ കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു ഷേപ്പിൽ നമുക്കിതൊന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മളിത് തയ്യാറാക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എന്തെങ്കിലും കയ്യിലൊന്ന് പറ്റി കൊടുത്താൽ മതി.
ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കുകയാണ്. ഫസ്റ്റ് എല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഈ രീതിക്ക് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കട്ട്ലറ്റൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു ഷേപ്പിലാണിത് തയ്യാറാക്കി എടുക്കുന്നത്. ഞാനിവിടെ മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് എടുത്തു വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നും ഓരോ ഷേപ്പിലാക്കിയിട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഈ ഒരു ഷേപ്പിലാണിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഇങ്ങനെ തന്നെ ബാക്കിയുള്ളതും നമുക്കൊന്ന് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് പാനിൽ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിത് ഓരോന്നായിട്ട് ഇതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് മറ്റു ഭാഗം വേവിച്ചെടുക്കാം. പിന്നെ അടുത്ത രീതി എന്ന് പറയുന്നത് ഇതുപോലൊരു കുപ്പിയുടെ അടപ്പെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പായി കിട്ടിയിട്ടുണ്ട് ഇത്. പിന്നെ നമുക്കിത് ഒരു ഭാഗം നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ വേറെ രീതിക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഞാനിവിടെ ഒരു 2 ടീസ്പൂണ് മൈദ ഒരു 3-4 ടീസ്പൂൺ വെള്ളത്തിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കലക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിൽ മുക്കിയിട്ട് നമുക്ക് ബ്രെഡിൻ്റെ അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടിയിലിട്ട് മുക്കിയിട്ടാണ് അടുത്തത് പൊരിച്ചെടുക്കുന്നത്. ഇതുപോലെ ഓരോന്ന് ഇങ്ങനെ ഒന്ന് മുക്കിയെടുക്കുക. ശേഷം നമുക്ക് റസ്ക് പൊടിയിലിട്ടിട്ട് മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ മുട്ട ഉണ്ടെങ്കിൽ അതിൽ ചേർത്താലും മതി. ഫുള്ള് വെജിറ്റബിൾ ആയതുകൊണ്ട് ഞാനിവിടെ മുട്ട ചേർക്കണില്ല. മുട്ട ചേർക്കാതെ മൈദയിലാണ് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് റസ്കിൻ്റെ പൊടിയാണ്. നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തിട്ട് പാനിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ബാക്കിയുള്ളതെല്ലാം ഞാൻ ഈ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. കുറച്ചുകൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തോന്നുന്നത് ഈ ഒരു രീതിക്ക് ചെയ്തെടുത്താലാണ്.
ഒരു ഭാഗം മൊരിഞ്ഞ് വന്നാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് മറുഭാഗം കൂടി ഒന്ന് മൊരിയിപ്പിച്ചെടുത്താൽ മതി. നമ്മുടെ സ്നാക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടും. നമുക്കിത് ഓരോന്നായിട്ട് മറിച്ചിട്ട് ഓരോ ഭാഗം വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. താങ്ക് യു.